ഹലോ, ഹലോ, ഇത് ബിൻസാരല്ലേ? അതെ അതെ സാർ വിഹിത മാട്രിമോണിന്ന് തന്നെ വിളിക്കുന്നത്. ആണല്ലേ? സാർ പ്രൊഫൈൽ രജിസ്റ്റർ ചെയ്തിട്ടില്ലായിരുന്നോ? രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അതിന്റെ കാര്യങ്ങളാണ് ഡീറ്റെയിൽസ് ഒക്കെ ഡീറ്റെയിൽസ് ഒന്ന് അറിയാൻ ഒന്ന് പറയാമോ? സാറിന്റെ വീടോട് ഒന്ന് പറയാമോ? എന്റെ ഇവിടെ തൊടുപുഴ. തൊട്ടുപുഴ ഒന്ന് സ്ഥലത്ത് പറഞ്ഞ തൊഴിൽ സ്പെല്ലിംഗ് പറഞ്ഞു സാറേ. THO. ഓക്കെ സാറേ, തൊഴിൽ വന്നു. ഇത് കോതമംഗലം മൂവാറ്റൂർ സൈഡിൽ നോക്കട്ടെ സാറേ. നല്ല നാടൻ പെൺകുട്ടികളെ കിട്ടി സാറേ. സാറേ എങ്ങനെ നോക്കുന്ന സിം ആണോ അത് ചബിയാണോ? ചബി എന്ന് പറഞ്ഞു ആണോ? ഞാൻ നോക്കുന്ന ഏജ് എന്നൊക്കെ പറഞ്ഞാൽ ഏകദേശം 22-23 വയസ്സ് പ്രായമുള്ള ആളാണ്. 22 വയസ്സ്. സാറിന്റെ വയസ്സ് ഒന്ന് പറയാമോ? എനിക്ക് വയസ്സ് 36 ഏജ്. 36 വയസ്സല്ലേ സാറേ? ഒരു പെൺകുട്ടി വന്നിട്ടുണ്ട്. നമ്മുടെ പ്രിഫറൻസ് പറയുന്നത് അവരുടെ ഫാമിലി അബ്രോഡ് ആണ്, ദുബായ് ബേസിലാണ്. അച്ഛൻ മാത്യൂസ്, അമ്മ ലിസ. പെൺകൊച്ചിന്റെ പേര് സ്റ്റെഫി. അപ്പൊ അവര് പറയുന്ന ഒരു കൊച്ചു മാത്രം മതി. നമുക്ക് ഒരു ഓണാണ് ദത്ത് നിൽക്കണം സാറേ. അവിടെ സാറിന് പറ്റുമോ? അത് മെയിനായിട്ട് ദത്ത് നിൽക്കുമോ എങ്ങനെയാണെങ്കിലും വിഷയമില്ലെന്നേ. അപ്പൊ നമുക്ക് അവിടെ പോയി താമസിക്കാം, ഒന്നും കുഴപ്പമില്ല. പിന്നെ പെണ്ണായാൽ മതി എന്നാണ്. ഷീബ അതൊന്ന് നോട്ട് ചെയ്തോളൂ കേട്ടോ സാറേ. ഇപ്പൊ എന്തായാലും നമുക്ക് നോക്കാം സ്റ്റെഫി.